നാരായണ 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 സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ പീതാംബരം കരവിരാജിതചക്രശംഖ കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസായം അതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ആരാധ്യരായ ശ്രോതാക്കൾക്ക് വിനീതമായ നമസ്കാരം. ഒരു ദിവസം ഒരു ശ്ലോകം എന്ന പരമ്പരയിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം നാം ദശമസ്കന്ധം 3-ാം അധ്യായത്തിലെ 32-ാമത്തെ ശ്ലോകമാണ് കേട്ടത്. ദേവകീദേവിയുടെ സ്തുതി കേട്ട് ഭഗവാൻ മാതാവായ ദേവകിയോട് പറയാൻ ആരംഭിച്ചു. അവരുടെ പൂർവ ജന്മ വൃത്താന്തമാണ് ഭഗവാൻ വിസ്തരിച്ച് കേൾപ്പിക്കുന്നത്. പൂർവജന്മത്തിൽ വസുദേവർ സുതപസ് എന്നു പേരായ ഒരു പ്രജാപതിയായിരുന്നു. ദേവകീദേവി ആ ജന്മത്തിൽ പ്രശ്നി എന്നു പേരുള്ളവർ ആയിരുന്നു. സ്വയംഭുവ മന്വന്തരത്തിലെ കഥയാണ് ഇവിടെ വിസ്തരിക്കുന്നത്. തുടർന്ന് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുക. ശ്ലോകം 33. യുവാം വേ ബ്രഹ്മണാധിഷ്ഠോ പ്രജാസർഗേ യദാ തത സന്ധ്യമേന്ദ്രിയഗ്രാമം തേ പാഥേ പരമം തപ. യുവാം വേ ബ്രഹ്മണാധിഷ്ഠോ പ്രജാസർഗേ യദാ തത സന്ധ്യമേന്ദ്രിയഗ്രാമം തേ പാഥേ പരമം തപ. അന്വയം. യദാ യുവാം വൈ ബ്രഹ്മണ പ്രജാസർഗേ ആദിഷ്ടൗ തത ഇന്ദ്രിയഗ്രാമം സന്നിയമ്യ പരമം തപ തേ പാഥേ. അർത്ഥം നോക്കാം. യദാ ഏതവസരത്തിൽ, എപ്പോഴ്? യുവാം വൈ നിങ്ങൾ രണ്ടുപേരും ബ്രഹ്മണ ബ്രഹ്മാവിനാൽ പ്രജാസർഗേ പ്രജകളെ സൃഷ്ടിക്കുന്നതിൽ ആദിഷ്ടവും ഏർപ്പെടുത്തപ്പെട്ടുവോ തഥാ, അപ്പോഴ് നിങ്ങൾ ഇന്ദ്രിയഗ്രാമം ഇന്ദ്രിയ സമൂഹത്തെ സന്നിയമ്യ അടക്കി പരമം കഠിനമായ തപ തേ പാഥേ തപസ് ചെയ്തു. അപ്പോൾ പ്രജാ സൃഷ്ടിക്കായിട്ട് ബ്രഹ്മാവ് സുതപസ് എന്ന പ്രജാപതിയെയും പ്രശ്നിയെയും നിയോഗിച്ചു. അങ്ങനെ നിയുക്തരായ അവർക്ക് അതിന് കരുത്താർജിക്കാനായിട്ട് ആവശ്യമായ തപസ് ചെയ്യാൻ ആരംഭിച്ചു. ഏതൊരു കാര്യം നേടണമെങ്കിലും അതിന് കഠിന പ്രയത്നം ആവശ്യമാണ്. ഇവിടെ പ്രജാസൃഷ്ടി നടത്താനാണ് ബ്രഹ്മാവ് തങ്ങളെ നിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് കരുത്താർജിക്കാനായിട്ട് ഇരുവരും അതികഠിനമായ തപസ് ആരംഭിച്ചു. ഭഗവാൻ ഇവരുടെ പുത്രനായിട്ട് അവതരിക്കാനുള്ള കാരണമാണ് ഇവിടെ വിവരിക്കുന്നത്. അപ്പോൾ ഈ കഠിനമായ തപസ്സിൻ്റെ ഫലമായിട്ടാണ് ഭഗവാൻ വസുദേവരുടെയും ദേവകീദേവിയുടെയും പുത്രനായിട്ട് അവതരിച്ചത് എന്ന് പറയുന്നതിന് ഉപക്രമമായിട്ടാണ് ഇത്രയും കാര്യങ്ങൾ സൂചിപ്പിച്ചത്. ശ്ലോകം നോക്കൂ. യുവാം വൈ ബ്രഹ്മണാധിഷ്ഠവോ പ്രജാസർഗേ യദാ തദ സന്ധ്യമേന്ദ്രിയഗ്രാമം തേ പാഥേ പരമം തപ സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ശ്രീ ഗുരുവായൂരപ്പ ശരണം.